Hello, Vidyatil Kumpudi video like Swagadam. Eversate LBS Paramedical Diploma Kosugal Lekula Allotment denital option registration Vidyatilke Idvati Anjanti Idibere LBS website by login Chedon Nalgauna Dane about Vidyatil Palerum Chodikuna Pradan Pata Samshangal Kula Uttarangalam. Eer video by Vidyatilke Manisila Kanata Sadikana Dane about Vidyatil login Chetasham Ningalko option registration in the Vernunda College course option registration for first allotment in the one on the Kana Sadikum. But I will link a click a jiga, click a session Ningal Kavanda options in Ningal Yadakram Nalgu and Che and the about option Nalgumbo Ningal Kuru box on Kana Sadika Dade about options Nalgumbo I pages Ningal Kadam college in the list other college in the pay other Balatane and fees other Balatane our college man our seat management ano meritano a lingil government college ano other Balatane. Our college selected and a box Gana Sadikundane. About yet either Ningalke at the Bolton Idin Ivadate cancel Adabolatane, other delete a lingil, Adabolatane, new next option in the one of Gana Sadikundane. About Ningalke and options in our colathil, Ningal character at a the option on now the vendor Thavade only, at the trendy, at the moon. In the type jiga lingle add then satellite next option one dana bitamade select jiga and chain at the plea deal nalgia session ningle save jay the gaina ningle nagitla ella options in ningle listed at the kana sadicum old ningle adil ningle kanoki kaina full light listed at the kana sadicum the dana above ear details ningle check it at the session pala with the article cum la doubt iricum people ningle adim nalgate listed at one that large college list ningle command up with your college and നൽകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം നൽകിയതിനെ റിമൂവ് ചെയ്ത് കളയുക അതായത് ആ ഒരു ഓപ്ഷൻസ് ലിസ്റ്റഡ് ആയിട്ട് വന്നതിന് താഴെയായിട്ട് തന്നെ റിമൂവ് അത് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും അത് ക്യാൻസൽ ഓപ്ഷൻ എന്ന് കാണാൻ സാധിക്കും അതിനെ ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ നൽകുന്ന ഓപ്ഷൻസിനൊക്കെ ക്യാൻസൽ ചെയ്ത് കളയാൻ സാധിക്കുന്നതാണ് അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് വീണ്ടും ഓപ്ഷൻസ് നൽകാനായിട്ട് സാധിക്കുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഓപ്ഷൻസ് ആ ഒരു ഓപ്ഷൻസിൻ്റെ നമ്പർ കറക്റ്റായിട്ട് ഏത് ഓപ്ഷനാണോ ഒന്നാമത് വേണ്ടത് അതിനനുസരിച്ച് നൽകിയ ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യുകയാണ് ചെയ്യേണ്ടത് അപ്പോൾ നിങ്ങൾ ഓപ്ഷൻ നൽകുമ്പോൾ ശ്രദ്ധിക്കുക നിങ്ങൾക്ക് അലോട്ട്മെൻ്റ് കിട്ടി അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള അതായത് ടോക്കൺ ഫീ പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഓപ്ഷൻസ് മാത്രം നൽകാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് കാരണം വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെൻ്റ് സമയത്തും നിങ്ങൾക്ക് ഓപ്ഷൻസിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുന്നതിനും പുതിയ ഓപ്ഷൻസും നൽകാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻ്റ് കിട്ടിക്കഴിഞ്ഞാൽ അഡ്മിഷൻ എടുക്കുമെന്ന് ഉറപ്പുള്ളതും അതുപോലെ പഠിക്കാൻ താല്പര്യമുള്ള കോളേജും കോഴ്സും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക നിങ്ങൾ നൽകുന്ന ഓപ്ഷൻസ് നിങ്ങൾക്ക് 25-ാം തീയതി വരെ എത്ര തവണ വേണമെങ്കിലും ലോഗിൻ ചെയ്തുകൊണ്ട് എഡിറ്റിങ്ങുകൾ അതായത് മാറ്റങ്ങൾ വരുത്താവുന്നതാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷൻ രണ്ടാമതായിട്ടോ അല്ലെങ്കിൽ 10-ാമത്തെ ഓപ്ഷൻ ഒന്നാമതായിട്ടോ ഈ രീതിയിൽ നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ എത്രാമത്തെ നമ്പറായിട്ടാണ് വേണ്ടത് വേണമെങ്കിൽ 1-ാമത്തേതിന് 5-ാമത്തേതായിട്ടോ 5-ാമത്തേതിന് 1-ാമത്തേതായിട്ടോ ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണോ ആ ഒരു ഓപ്ഷൻസിനെ റീഅറേഞ്ച് ചെയ്യേണ്ടത് ആ ഒരു രീതിയിലൊക്കെ ചെയ്യാൻ സാധിക്കും അതുപോലെ തന്നെ ട്രയൽ അലോട്ട്മെൻ്റ് സമയത്തും നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഈ ഒരു 5-ാമത്തെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിനെ 1-ാമതായിട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ടോക്കൺ ഫീ പേയ്മെൻറ്റ് ചെയ്യും അഡ്മിഷൻ എടുക്കുമെന്ന് ഉറപ്പുള്ള കോളേജുകൾ ഓപ്ഷൻ നൽകുക 25-ാം തീയതി വരെ നിങ്ങളുടെ ഓപ്ഷൻസിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം അതൊക്കെ നിങ്ങൾക്ക് വരുത്താം അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പുതുതായിട്ട് ഓപ്ഷൻസ് നൽകുന്നതിനും സൗകര്യമുണ്ട് അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അതിനുശേഷം ട്രയൽ അലോട്ട്മെൻറ്റിലും ഈ ഒരു അവസരം കിട്ടും ട്രയൽ അലോട്ട്മെൻറ്റ് 27-ാം തീയതിയാണ് പ്രസിദ്ധീകരിക്കുക അതിനുശേഷം 3 അലോട്ട്മെൻറ്റാണ് ഉണ്ടാകുക അതായത് സാധാരണഗതിയിൽ 3 മെയിൻ അലോട്ട്മെൻറ്റ്സാണ് ഉണ്ടാവുക ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് പറഞ്ഞുകൊണ്ട് 3 അലോട്ട്മെൻറ്റുകളാണ് ഉണ്ടാവുക അതിനുശേഷം പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളായിരിക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് പല വിദ്യാർത്ഥികളും ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു ഫീസ് സ്ട്രക്ചർ എത്രയാണ് അതുപോലെ ഹോസ്റ്റൽ ഫീസ് എത്രയാണ് എന്നിങ്ങനെയുള്ള കാര്യം അപ്പോൾ നിങ്ങൾക്കറിയാം ഡിപ്ലോമ കോഴ്സ് അതായത് ഡിഫാം ഉൾപ്പെടെയുള്ള ഡിപ്ലോമ കോഴ്സസിൻ്റെ ആ ഒരു കാലാവധി വരുന്നത് ഏകദേശം 2 വർഷമാണ് അപ്പോൾ 2 വർഷത്തേക്ക് നിങ്ങൾക്ക് ഗവൺമെൻറ് കോളേജിലാണ് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതെങ്കിൽ 7,240 രൂപയാണ് 1 വർഷത്തെ ഫീസിനത്തിൽ വരുന്നത് അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് സെൽഫ് ഫിനാൻസ് കോളേജിലാണ് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതെങ്കിൽ സെൽഫ് ഫിനാൻസ് കോളേജിൽ 2 വിധം സീറ്റാണുള്ളത് 1-ാമത്തേത് മാനേജ്മെൻറ്റ് സീറ്റുണ്ട് 2-ാമത്തേത് മെറിറ്റ് സീറ്റുമുണ്ട് അപ്പോൾ മാനേജ്മെൻറ്റ് സീറ്റിലാണ് കിട്ടുന്നതെങ്കിൽ 55,000 രൂപയാണ് ഏതൊരു കോഴ്സ് പാരാമെഡിക്കൽ കോഴ്സായാലും ഡിപ്ലോമ കോഴ്സായാലും നിങ്ങൾക്ക് വരുന്ന ഫീസ് 55,000 രൂപയാണ്
അതുപോലെ തന്നെ നിങ്ങൾക്ക് മെറിറ്റ് സീറ്റിലാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ 27,500 രൂപയാണ് നിങ്ങൾക്ക് വരുന്ന ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നൽകുന്ന ഓപ്ഷൻസ് നൽകുന്ന ആ ഒരു പേജിൽ തന്നെ നിങ്ങൾ നൽകുന്ന കോഴ്സ് ഏതാണോ, മാനേജ്മെൻ്റ് ആണോ അല്ലെങ്കിൽ മെറിറ്റ് സീറ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഏത് കോട്ടയിലും സെൽഫ് ഫിനാൻസിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യ വർഷത്തിൽ സ്പെഷ്യൽ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 10,000 രൂപയാണ് ഫീസ് ആദ്യ വർഷത്തിൽ വരിക. അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിൽ നിങ്ങൾക്ക് വരുന്ന ഫീസ് എന്ന് പറയുന്നത് 7,500 രൂപയാണ് സെക്കൻഡ് ഇയറിലെ സ്പെഷ്യൽ ഫീസിനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ഉണ്ടായിരിക്കും. ഹോസ്റ്റൽ സൗകര്യത്തിന് ഫീസ് വരുന്നത് ഏകദേശം 5,000 രൂപയാണ് മാസത്തിൽ വരുന്ന ഫീസ് എന്ന് പറയുന്നത്. ചില കോളേജിൽ വ്യത്യാസമുണ്ടാവും, അത് കോളേജുകൾ അനുസരിച്ച് ആ ഒരു ഫീസിനത്തിൽ വ്യത്യാസം വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ യൂണിഫോം, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ആ ഒരു ബുക്ക്, ടെക്സ്റ്റ്, ട്രാവലിംഗ് കോസ്റ്റ്, ഈ ഒരു രീതിയിൽ ഒക്കെ ചെറിയ ചെറിയ ഫീസുകൾ, എക്സ്ട്രാ ഫീസുകളും വരുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, അലോട്ട്മെൻറ്റ് കിട്ടിയാൽ അഡ്മിഷൻ എടുക്കുമെന്ന് ഉറപ്പുള്ളതും അതുപോലെ പഠിക്കാൻ താല്പര്യമുള്ളതുമായിട്ടുള്ള കോളേജും കോഴ്സും സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ഗവൺമെൻറ്റിലാണ് കിട്ടുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ 7,240 രൂപയും, അതുപോലെ സെൽഫ് ഫിനാൻസിലെ മെറിറ്റ് സീറ്റിലാണ് കിട്ടുന്നതെങ്കിൽ 27,500 രൂപ, അതുപോലെ തന്നെ 5,500 രൂപയാണ് മാനേജ്മെൻറ്റ് സീറ്റിൽ വരുന്നത്. അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിൽ കിട്ടുന്ന എല്ലാ വിദ്യാർത്ഥികളും ആദ്യ വർഷം 10,000 രൂപയും അതുപോലെ തന്നെ രണ്ടാം വർഷം 7,500 രൂപയും സ്പെഷ്യൽ ഫീസ് ഇനത്തിൽ അടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.